അയ്യപ്പ പണിക്കരുടെ നവതി ആചരണത്തോടനുബന്ധിച്ചുള്ള കവിതാലാപന പരമ്പരയിൽ ഇന്ന് കവിയുടെ ശബ്ദത്തിൽ ഒരു കവിത. 1951 അയ്യപ്പ പണിക്കർ എഴുതിയ നാണം കാട്ടാനെന്തുള്ളൂ. അയ്യപ്പ പണിക്കരുടെ ആദ്യകാല രചനകളിലൊന്നായ ഈ കവിത കാൽപ്പനിക ഭാവകത്വത്തിൽ നിലയുറപ്പിക്കുന്നതും കുട്ടനാടൻ ഗ്രാമജീവിത ചിത്രങ്ങൾ അടയാളപ്പെടുത്തുന്നതുമാണ്. കവിയുടെ ശബ്ദത്തിലും ഒരു കവിത വേണം എന്ന് ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്നുള്ള ആവശ്യം പരിഗണിച്ച് ആസ്വാദകരോടൊപ്പം കവിയും അസാന്നിധ്യത്തിലും സാന്നിധ്യമാകുന്നു. കവിത നാണം കാട്ടാനെന്തുള്ളു. നാണം കാട്ടാൻ എന്തുള്ളു. 1951. നാടൻ പെണ്ണെ നീ ഇത്രയ്ക്കൊരു നാണം കാട്ടാൻ എന്തുള്ളു. ചോരതുടിക്കും യൗവനമിപ്പോൾ ചൊടിച്ചു തുള്ളും കരളുകളിൽ പൊന്നുകിനാക്കൾ നമ്മെ നോക്കി പുൽകും നമ്മുടെ മണിയറകൾ. നാടൻ പെണ്ണെ നീ ഇത്രയ്ക്കൊരു നാണം കാട്ടാനെന്തുള്ളു. കൊച്ചുന്നാളിൽ നാം ഒരുമിച്ച് പിച്ചകളിച്ചു നടന്നില്ലേ. ഇലവുമരത്തിൻ തണലിൽ നിന്നെ ഇക്കിളി കൂട്ടിയലെഞ്ഞില്ലേ. ഇരുളുപരക്കും സന്ധ്യക്കാറ്റിൽ തിരയടി കാണാൻ പോയില്ലേ. കച്ചിത്തുറുവിൻ കീഴിൽ നമ്മൾ കഞ്ഞിയും കറിയും വെച്ചില്ലേ. കൊച്ചുഗൃഹങ്ങൾ വെച്ചു പിടിപ്പിച്ച അച്ഛനും അമ്മയും കെട്ടിയില്ലേ. നാടൻ പെണ്ണെ നീ ഇത്രയ്ക്കൊരു നാണം കാട്ടാനെന്തുള്ളൂ. കല്ലും തെറ്റി കരയിലിരുന്നൊരു പുല്ലടി നിറയും കടവില്ലേ. പോകാമിന്ന കടവിൽ നിന്നുടെ പൊട്ടിച്ചിരികൾ പൂക്കട്ടെ. കാവാലത്തിൻ കവിത തുടിക്കും പൂവനമാണ കടവിന്നും. കാറ്റിൽ തുള്ളും തെങ്ങോലകളിൽ മീട്ടും സന്ധ്യകൾ രാഗങ്ങൾ. ഓളമടിക്കും വെള്ള നിരപ്പിൽ കാലും നീട്ടിയിരിക്കുമ്പോൾ കരളുകൊതിക്കും കണ്ണെ പ്രേമ പൊരുളുകൾ നിന്നോടു പറയാം ഞാൻ. ജീവിതവാടിയിൽ ഇന്നു വരയ്ക്കും പൂവിരിയിട്ടൊരു സ്വപ്നം നീ. കരിമിഴി എന്തിനിറുക്കുന്നു നീ ചെറികൾ കോട്ടിക്കാട്ടുന്നു. കൊച്ചുന്നാളുകൾ പിച്ചകളിച്ചൊരു മച്ചമ്പികളെ മറന്നോ നീ. കള്ളി കണ്ണിൽ കതിരണി വിരിയും പെണ്ണെ നീ ഈ പൂചൂട്. വിണ്ണിൽ പൊന്നിൻ നക്ഷത്രങ്ങൾ കണ്ണും ചിമ്മിക്കഴിയുമ്പോൾ ഓളമടിക്കും വെള്ള നിരപ്പിൽ കാലും നീട്ടിയിരിക്കും നാം. പെന്നെ വെറുതെ നാണം കാട്ടി ചുമ്മാ സമയം കളയാതെ പോകാമിന്ന കടവിലിരുന്ന് പ്രേമത്തിൻ കഥ പറയാം ഞാൻ. അന്തിരുണ്ടാൽ വീട്ടിൽ ചെന്നാൽ അമ്മയുമൊന്നും പറകേല. അമ്മച്ചിക്കും പണ്ടേ കഥകൾ സമ്മതമായേ വരികയുള്ളൂ. നാടൻ പെണ്ണെ നീ ഇത്രയ്ക്കൊരു നാണം കാട്ടാനെന്തുള്ളൂ.